മഞ്ഞപ്പുറം മാസ് മോട്ടോഴ്സ് എന്നായിരുന്നേ. ഇവിടെ ആക്റ്റീവ, ഹോണ്ട ആക്റ്റീവ വണ്ടി നമ്മൾ വർക്കിന് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ജന സർവീസായിട്ടാണ് ചെയ്യുന്നത്, ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ക്ലച്ച് എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. ക്ലച്ചിൻ്റെ ഭാഗമാണ്. ക്ലച്ചിൻ്റെ ഭാഗത്ത് വേറെ കംപ്ലൈൻറ്റ്സോ കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ക്ലച്ചൊക്കെ ഒന്ന് അയച്ച് ഗ്രീസ് ചെയ്യാനും അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചാണ് നമ്മൾ. അതിൻ്റെ വേരിയേറ്റർ ബോഡി, അതിൻ്റെ റോളർ വെയിറ്റ് ആയാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല, എല്ലാം നമുക്ക് അതിനെ യൂസ് ചെയ്യാൻ വേറെ കുഴപ്പമൊന്നുമില്ല. ബെൽറ്റ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ, ബെൽറ്റ് നല്ല ബെൽറ്റാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്റർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ ആയാലും എയർ ഫിൽറ്റർ നല്ല ഫിൽറ്ററാണ്, അതൊന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പ്ലഗിനായാലും ഇതിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പ്ലഗ് നല്ല പ്ലഗ് നമുക്കത് ക്ലീൻ ചെയ്തിടാം. ഒരു ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്സൊന്നും കുഴപ്പമില്ല, അതിൻ്റെ കേബിളായാലും കുഴപ്പമൊന്നുമില്ല. ഈ ഒരു ചെറിയ കോമ്പിംഗ് ബ്രേക്കിന് ചെറിയതായിട്ട് ഔട്ടർ വരുന്ന തുടങ്ങിയിട്ടുണ്ട്. അത് കുഴപ്പമില്ല, അടുത്ത സർവീസ് വരെ കൂടും. അടുത്ത സർവീസിന് കൂടുതൽ കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ അപ്പോൾ മാറ്റാനുണ്ട്. ബുഷുകളും അതിൻ്റെ ലിങ്ക് ബുഷായാലൊക്കെ നമുക്ക് അഴിച്ച് ഗ്രീസ് ചെയ്യണം, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മളതിൻ്റെ ബാറ്ററിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാറ്ററി ഇരിക്കുന്ന ആമറോണിൻ്റെ 2021 മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത്. ബാറ്ററി വല്ല കംപ്ലൈൻറ്റോ ഉണ്ടോ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം നമ്മൾ. അപ്പോൾ നമ്മളതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ വോൾട്ടൊക്കെ 12.92 വോൾട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് വരുമ്പോൾ, ടെസ്റ്റ് ലോഡിലേക്ക് വരുമ്പോൾ ബാറ്ററിയുടെ കണ്ടീഷൻ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായി ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. ടെസ്റ്റിലേക്കാണ് കാണിക്കുന്നത്. ബാറ്ററിക്ക് നിലവിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, ബാറ്ററി ഓക്കെയാണ്. പിന്നെ നമുക്കതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറാനുണ്ട്, എഞ്ചിൻ ഓയിൽ കൂടി മാറുന്നുണ്ട്. പിന്നെ വേറെ പറയാനൊക്കെ വേറെ കംപ്ലൈൻറ്റ്സൊന്നുമില്ല. സർവീസിൻ്റെ ഭാഗമായിട്ട് ചെയ്തു പോകുന്ന വർക്കുകളൊക്കെ തന്നെ ഉള്ളൂ, വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.